സൈനോസ് പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതുതായിട്ട് ഇറക്കിയ 0 സൈസിലുള്ള ലൈറ്റോട് കൂടിയിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ പേര് എയ്റാസ് പ്ലസ് എന്നാണ്. വിത്ത് ലൈറ്റാണ് എയ്റാസ് പ്ലസ്. ലൈറ്റ് ഇല്ലാത്ത മോഡൽ എയ്റാസ് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ്, ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള സെറ്റാണ്. ലീഫും മോട്ടറൊക്കെ ബ്ലാക്ക് കളറായിരിക്കും. MRP വരുന്നത് 5599 രൂപയാണ്. അതിൻ്റെ പവർ കൺസംഷൻ വരുന്നത് 32 വാട്ടാണ്. 6 സ്പീഡിലാണ്, 6ാമത്തെ സ്പീഡിലാണ് 32 വാട്ട് വരുന്നത്. ഫസ്റ്റ് സ്പീഡിൽ 3 വാട്ടേ വരുന്നുള്ളൂ. 1200 mm ആണ് ഇതിൻ്റെ സൈസ്, 48 ഇഞ്ച്. ഇതതിൻ്റെ വുഡൻ മോഡലാണ്. അതിൻ്റെ മോട്ടർ വരുന്നത് ബ്ലാക്ക് കളറാണ്, വുഡൻ ടൈപ്പ് ബ്ലേഡാണ്. ഇതിനകത്ത് ലൈറ്റും കൂടെ വരുന്നുണ്ട്. ലൈറ്റ് നമുക്ക് കൺട്രോൾ 3 മോഡുണ്ട് ലൈറ്റിനകത്ത്. അത് നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കാനോപ്പിക്കകത്ത് സിനോക്സിൻ്റെ പേര് കാണാൻ പറ്റും. ഇത് ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ റിമോട്ട് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത് തന്നെ IR റിമോട്ടാണ്. നമുക്ക് ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. മൈനസ് പ്ലസ് എന്ന് കൊടുത്തിരിക്കുന്നത് സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. 6 സ്പീഡുണ്ട്, 1 2 3 ഇവിടെ കാണാൻ പറ്റും. അപ് ടു 6 വരെയുണ്ട്. ഇതതിൻ്റെ ടൈമർ മോഡാണ്. 4 മോഡാണുള്ളത്. 2 മണിക്കൂർ, 4 മണിക്കൂർ, 6 മണിക്കൂർ, 8 മണിക്കൂർ. പിന്നെ വരുന്നത് സ്മാർട്ട് മോഡാണ്. സ്മാർട്ട് മോഡിൽ നമുക്കിതിന് ടോട്ടൽ സ്പീഡിന് ഫുൾ സ്പീഡിലേക്ക് പോകും. അതിനുശേഷം 12 സ്റ്റെപ്പിൽ സ്പീഡ് ഗ്രാജ്വലി കുറഞ്ഞു വരികയാണ് ചെയ്യുക. ഫസ്റ്റ് 12ാമത്തെ മണിക്കൂർ ആകുമ്പോഴത്തേക്കും 3 വാട്ടിലേക്കാണ് വരിക പവർ. ഓൺ ഓഫ് സ്വിച്ചാണ്. ലൈറ്റ് ചേഞ്ചിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് LED കൊടുത്തിട്ടുണ്ട്. 3 കളർ വേരിയേഷനിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. കണക്റ്റിംഗ് റോഡ്, ബാറ്ററി കൊടുത്തിട്ടുണ്ട്, ഷക്കിൾ സെറ്റ്, റിമോട്ടിന് വേണ്ടി പ്രത്യേക ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. റിമോട്ട് എവിടെയും മിസ്സായി പോവില്ല. വാറണ്ടി കാർഡാണ്. 3 വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മോഡൽ. 5 സ്റ്റാർ റേറ്റിംഗ് ആണ്. സർവീസ് വാല്യൂ 7.1 ആണ്. ഇത് ലൈറ്റാണ്. ലൈറ്റിനുള്ള കവർ കൊടുത്തിട്ടുണ്ട്. വുഡൻ മോഡലാണിത്. ഇതിനകത്ത് നമുക്ക് ലൈറ്റ് വേരിയേഷൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിപ്പം കൂൾ ലൈറ്റാണ്. അതിൻ്റെ വാം ലൈറ്റ്, വൈറ്റ് ലൈറ്റ്. ഓരോ സ്റ്റെപ്പിലും ലൈറ്റ് ഓഫ് ചെയ്യും, അടുത്ത സ്റ്റെപ്പിൽ ലൈറ്റ് ഓൺ ആവും, കളറ് ചേഞ്ച് ആയി വരും. റിവേഴ്സ് മോഡ് അവൈലബിൾ ആണ് ഇതിൽ. ഇപ്പം നമ്മളിപ്പോൾ റിവേഴ്സ് റൊട്ടേഷൻ കമാൻഡ് കൊടുത്തിട്ടുണ്ട്. ഫാന് നിന്നതിന് ശേഷം റിവേഴ്സ് റൊട്ടേഷനിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ വുഡൻ മോഡലാണിത്. ലീഫ് നിങ്ങൾക്ക് കാണാൻ പറ്റും. തിരിഞ്ഞ് റിവേഴ്സ്. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഒരു വെൻറ്റിലേഷന് വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഒരു എക്സോസ് ഫാന് പോലെ റൂമിനകത്ത്, അതായത് ഹോട്ട് എയർ ഉണ്ടെങ്കിൽ അത് വെൻറ്റിലേറ്റർ വഴി പുറത്തേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം കമൻ്റ് അറിയിക്കുക. താങ്ക്സ്.